എല്ലാവർക്കും ലേണേഴ്സ് ഫോറം എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അമിതവണ്ണം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പ്രതിപാദിച്ചത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ കഫക്കെട്ടിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് കഫക്കെട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ നീണ്ടു നിൽക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ ആശ്രയിച്ച് ചില കഫക്കെട്ടുകൾ മാറിപ്പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതിനൊരു വളരെ തിക്കായിരിക്കും ആ കഫം, അതിനൊരു മഞ്ഞിച്ച നിറമായിരിക്കും. അപ്പോൾ ഇത്തരം കഫക്കെട്ടുകൾ കുറേ ദിവസം നീണ്ടു നിൽക്കുമ്പോഴാണ് നമ്മൾ നോർമലി ആളുകൾ അസ്താലിൻ എന്ന് പറയുന്ന ഒരു സ്റ്റിറോയിഡ് കഴിക്കും. പക്ഷേ സ്റ്റിറോയിഡ് അധികം കഴിക്കുന്നത് നല്ലതല്ല, ഡോക്ടേഴ്സ് പോലും അത് അഡ്വൈസ് ചെയ്യുന്നില്ല. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിൽ കഫക്കെട്ട് നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഈ കഫക്കെട്ട് കുറയ്ക്കുന്നതിന് എന്തെങ്കിലും ഹോം റെമഡി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത്തരമൊരു 2 ഹോം റെമഡിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്ന്, നമ്മൾ ഇഞ്ചി തൊലി കളന്ന് ചുട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതാണ് ഈ ഇഞ്ചി നമ്മളിത് ചുട്ടതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കഫക്കെട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്, തുളസി നീര്, ഇഞ്ചി നീര്, ഉള്ളിയുടെ നീര്. ഉള്ളിനീര് എന്ന് പറയുമ്പോൾ സവോളയല്ല, ചെറുള്ളിയുടെ നീര്, ഇഞ്ചിയുടെ നീര്, അതുപോലെ തന്നെ തുളസിയുടെ നീര്, ഇതും തേനും കൂടെ ചേർത്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും കഫക്കെട്ട് നീങ്ങുവാനായിട്ട് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. കൂടാതെ നാരങ്ങാ വെള്ളത്തിൽ, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന നാരങ്ങാ വെള്ളം, ഈ നാരങ്ങാ വെള്ളത്തിൽ തേനും കൂടെ ചേർത്ത് കഴിച്ചാലും കഫക്കെട്ട് മാറിക്കിട്ടും. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി, 3 ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അവൈലബിൾ ആയി. ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിലുണ്ടായിരിക്കേണ്ടതായ 10-13 സാധനങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിശ്ചയമായിട്ടും കാണണം. ഞാൻ ഈ പറഞ്ഞത്, ഇത്രയും സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഹോം റെമഡീസ് നമുക്ക് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ പ്രത്യേകം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ കഫക്കെട്ട് പോലുള്ള ഒരുപാട് പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കുറേ നാൾ നീണ്ട് ഇതൊക്കെ കഴിച്ചിട്ട് മാറുന്നില്ല എങ്കിൽ അത് മറ്റേതെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണമാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിശ്ചയമായിട്ടും ഒരു ഫിസിഷ്യനെ നമ്മൾ കൺസൾട്ട് ചെയ്യണം, മാറുന്നില്ല എങ്കിൽ. പക്ഷേ സാധാരണ ഒരു കഫക്കെട്ടാണ് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും മാറിക്കിട്ടും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നതായ മറ്റ് വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.